പ്രേമുകൾ കഥ പറയുന്ന ബ്ലെസ്സി ചിത്രം, അതാണ് ആടുജീവിതം. അക്കാര്യം തീർച്ചപ്പെടുത്തുകയാണ് ഇന്ന് പുറത്തിറങ്ങിയ ട്രെയിലർ. മനുഷ്യനിന്ന് തിരിച്ചറിയപ്പെടാനാകാത്ത വിധം ബാഹ്യരൂപം നഷ്ടപ്പെട്ട് സ്വത്വബോധത്തെ തിരിച്ചറിയാനാകാതെ മണലാരണ്യങ്ങളിൽ നിസ്സഹായനായി പോയ നജീബിന്റെ കഥ. ബെന്യാമിന്റെ നജീബ് ബ്ലെസ്സിയുടെ പൃഥ്വിരാജിലൂടെ പുനർനിർമ്മിക്കപ്പെടുമ്പോൾ ഒന്ന് പ്രതീക്ഷിക്കാം, ആടുജീവിതം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തും, വേദനിപ്പിക്കും, നജീബിനോട് കരുണ തോന്നിപ്പിക്കും. ആടിന്റെ കണ്ണിലെ കൃഷ്ണമണിയിലൂടെ തന്റെ മുഖം കാണുന്ന നജീബ്, ഷർട്ടിന്റെ ബട്ടൺസിന്റെ സുഷിരത്തിലൂടെ എന്തെല്ലാമോ ചിന്തിക്കുന്ന നജീബ്, കൂർത്ത് നീണ്ടു വളഞ്ഞ രൂപാന്തരം പ്രാപിച്ച കൈനഖങ്ങൾ, കാലങ്ങൾക്കുശേഷം കണ്ണാടിയിൽ മുഖം കാണുന്ന നജീബ്, അപ്പോൾ നിറയുന്ന കണ്ണുകൾ, പൊള്ളുന്ന മണലിൽ വലിച്ചു വലിച്ച് ആട്ടിൻകൂട്ടങ്ങൾക്കൊപ്പം നടന്നു നീങ്ങുന്നു. അതിമനോഹരമായി ബ്ലെസ്സി വരച്ചു വെച്ച ഫ്രെയിമുകൾ അതിശയിപ്പിക്കും. നജീബായി പൃഥ്വിരാജിന്റെ പരകായ പ്രവേശമാണ് ചിത്രം പുറത്തിറങ്ങുമ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് മണൽപ്പരപ്പിൽ ഇഴഞ്ഞു നീങ്ങുന്ന നജീബിലൂടെ വിരഹവും അതിജീവനവും മാറി മാറി വരും. മാസോ ക്ലാസോ ചിത്രങ്ങൾ പോലെയല്ല, ആടുജീവിതത്തെ ഒരു വൈകാരിക തലത്തിൽ കൂടിയാണ് സിനിമാ ആസ്വാദകർ കാത്തിരിക്കുന്നത്. അത് ബെന്യാമിന്റെ കൂടി വിജയമാണ്. പണ്ടെങ്ങോ വായിച്ചു തീർത്ത് ഇന്നും മനസ്സിൽ വിങ്ങലായി കിടക്കുന്ന ആടുജീവിതം എന്ന പുസ്തകം ഫ്രെയിമുകളാകുമ്പോൾ അത് ബ്ലെസ്സി മാജിക്കാകും. ആടുജീവിതത്തിന് വേണ്ടി പൃഥ്വിരാജ് നടത്തിയ ശാരീരിക മാറ്റങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം 2018 ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. മുൻപ് ഏപ്രിലിൽ ചിത്രം റിലീസിനെത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും ഈ മാസം 28 തന്നെ പാൻ ഇന്ത്യൻ ചിത്രമായി ആടുജീവിതം പ്രദർശനത്തിനെത്തും. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR റഹ്മാൻ സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ഹോളിവുഡ് നടൻ ജിമ്മി ജെയിൻ ലൂയിസ്, KR ഗോകുൽ, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബൽ ബലുഷി, റിഖബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.